എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ട്രാവൽ വീഡിയോ ഒന്നുമല്ല, നമ്മളൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. കാര്യം എന്താന്ന് വെച്ചുകഴിഞ്ഞാല്, ഇപ്പം ഫ്രണ്ട്സും ഫാമിലി റിലേറ്റീവ്സ് എല്ലാവരും വിളിച്ചിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഹോങ്കോങ്ങിൽ ഇപ്പം എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇന്ന് ഇന്നത്തെ പ്രൊട്ടസ്റ്റിനെ കുറിച്ച് ഒരു ബ്രീഫ് ഒരു ഡിസ്ക്രിപ്ഷൻ തരാൻ വിചാരിച്ചു. കാരണം ഒരു ജനറൽ ഇൻഫർമേഷൻ ഷെയറിംഗ് ആയിട്ട് ഈ വീഡിയോനെ കരുതിയാൽ മതി. കാര്യം വെച്ചാല്, ഇപ്പൊ കുറച്ച് നാളായിട്ട് ഇവിടെ പ്രൊട്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ ഒരു സൺഡേ ആണ് ഞങ്ങളിപ്പോ പുറത്തിറങ്ങിയത്. ഇപ്പൊ എന്റെ പുറകിൽ കാണാൻ പറ്റും, ആൾക്കാർ പ്രൊട്ടസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ വിക്ടോറിയ പാർക്കിൽ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് പോകാനായിട്ട് ഇപ്പൊ ഇവിടുത്തെ ട്രെയിന് എല്ലാം ക്ലോസ് ചെയ്തേക്കാണ്. അപ്പൊ അങ്ങോട്ട് പോകാൻ ഇപ്പൊ വഴിയൊന്നുമില്ല. ഇവിടെ വന്നേക്കുന്ന ആൾക്കാരെ നോക്കി കഴിഞ്ഞിട്ടാണ് എല്ലാവരും പച്ച കളറിലെ ഡ്രസ്സിട്ട് ഒരു ബ്ലാക്ക് കളറിലെ മാസ്ക് ഒക്കെ വെച്ചിട്ടാണ് ഇവരുടെ ഒരു ജനറൽ ഡ്രസ് കോഡിംഗ് എന്നുള്ളത്. അപ്പൊ ഇന്ന് ഒരുപാട് ആൾക്കാർ ഇന്ന് കൂടിയിട്ടുണ്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കാൻ. ഇപ്പൊ ഞാൻ ഇന്ന് വീഡിയോയില് ഒരു ചെറിയ കുറച്ച് കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്യാം. അതായത് എന്തിനാണ് ഈ പ്രൊട്ടസ്റ്റ് എന്നും ഇതിന് എന്താണ് ഇവരുടെ ആവശ്യങ്ങൾ എന്നൊക്കെയുള്ള കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ വീഡിയോ എന്ന് എടുക്കുന്നത്. അപ്പൊ ഈ പ്രൊട്ടസ്റ്റിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ എനിക്ക് ഹോങ്കോങ്ങിനെ കുറിച്ച് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനുണ്ട്. അതായത് ഇപ്പൊ ഈ ഒരു പ്രൊട്ടസ്റ്റ് ഉണ്ടാവാനുള്ള മെയിൻ റീസൺ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ പണ്ട് 18-ാം നൂറ്റാണ്ടില് ചൈനയും ഗ്രേറ്റ് ബ്രിട്ടനും തമ്മിൽ ഒരു യുദ്ധം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നത്തെ ആ യുദ്ധത്തിന്റെ പരിണിത ഫലം എന്ന് പറയുന്നത് ഹോങ്കോങ്ങിനെ ഗ്രേറ്റ് ബ്രിട്ടന് ഒരു 99 വർഷത്തേക്ക് ചൈന സറണ്ടർ ചെയ്ത് കൊടുത്തു. അപ്പൊ ആ 99 വർഷവും ഈ ഹോങ്കോങ് എന്ന് പറയുന്നത് ഒരു ബ്രിട്ടീഷ് കോളനി ആയിരുന്നു. അപ്പൊ ആ ഒരു കാലാവധി കഴിഞ്ഞത് 1997-ലാണ്. അപ്പൊ 97-ല് ഇവര് ഈ ഹോങ്കോങ്ങിനെ തിരിച്ച് ചൈനയ്ക്ക് കൊടുത്തപ്പോഴത്തേക്ക് അന്നേരം ഒരു ട്രീറ്റി സൈൻ ചെയ്തിരുന്നു. അപ്പൊ അതിലെഴുതിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചുകഴിഞ്ഞാല്, 50 വർഷത്തേക്ക് ഹോങ്കോങ് ഒരു സ്പെഷ്യൽ അഡ്മിനിസ്ട്രേറ്റീവ് റീജിയൻ ആയിട്ട് നിലകൊള്ളും. അങ്ങനെയാണ് അവർ തിരിച്ചു കൊടുത്തപ്പോഴത്തേക്ക് ചെയ്ത എഗ്രിമെന്റ്. അപ്പൊ അത് പ്രകാരം എന്താണെന്ന് വെച്ചുകഴിഞ്ഞാല്, ഹോങ്കോങ് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ അഡ്മിനിസ്ട്രേറ്റീവ് റീജിയൻ ആണ്. അതായത് അതിന് സ്വന്തമായിട്ട് ജുഡീഷ്യറി ഉണ്ട്, സ്വന്തം ലോസ് ഉണ്ട്. അപ്പൊ ഇത് ചൈനയ്ക്കും അവരുടേതായ സ്വന്തം നിയമങ്ങളും കാര്യങ്ങളും, അതേപോലെ തന്നെ ഹോങ്കോങ്ങിനും അതിന്റെ സ്വന്തമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിനെ 1 കൺട്രി 2 സിസ്റ്റം എന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ ഒരൊറ്റ രാജ്യമാണ് ചൈന എന്ന് പറയുന്ന മെയിൻലാൻഡിൽ വരുന്ന ഈ ഹോങ്കോങ്. പക്ഷെ അതിന്റെ സിസ്റ്റം എല്ലാം എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അപ്പൊ ഹോങ്കോങ്ങിനെ തിരിച്ച് ചൈനയിലേക്ക് കൊടുത്തപ്പോഴത്തേക്ക് ഒരു 50 വർഷം ഇത് SAR ആയിട്ട് സ്പെഷ്യൽ അഡ്മിനിസ്ട്രേറ്റീവ് റീജിയൻ ആയിട്ട് നിലകൊള്ളും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കാലാവധി തീരുന്നത് 2047-ലാണ്. അപ്പൊ 2047 വരേക്കും ഇവർക്ക് ഇവരുടേതായിട്ടുള്ള സ്വന്തം സിസ്റ്റം എല്ലാം ഉണ്ട്. ഇനി ഇപ്പം ഹോങ്കോങ്ങിൽ നടന്ന കുറെ പ്രൊട്ടസ്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇവിടുത്തെ എന്താ പറയുക, നമ്മൾ ഓർക്കുന്ന കുറച്ച് വലിയ പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് 2003-ലാണ്. അപ്പൊ അതെന്ന് പറയുന്നത് ഇവിടുത്തെ ഗവൺമെന്റ് ഒരു ബില്ല് പാസ്സാക്കാൻ നോക്കി. അതായത് ഇവിടുത്തെ ആൾക്കാരുടെ ഫ്രീഡം ഓഫ് സ്പീച്ചിനെ എഫക്ട് ചെയ്യും എന്ന് തോന്നിയോണ്ടാണ് അന്ന് ഒരു പ്രൊട്ടസ്റ്റ് നടന്നത്. ഇതേപോലെ തന്നെ ഒരു വലിയ പ്രൊട്ടസ്റ്റ് ആയിരുന്നു. അതിനുശേഷം നടന്ന ഒരു വലുതെന്ന് പറയുന്നത് 2014-ലാണ്. അതിന്റെ പേര് അംബല്ല മൂവ്മെന്റ് എന്നാണ്. അപ്പൊ അതെന്തിനാന്ന് വെച്ചുകഴിഞ്ഞാല്, ഇവിടുത്തെ ആൾക്കാർക്ക് വോട്ടിംഗ് അവകാശം കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാര്യം എന്ന് വെച്ചുകഴിഞ്ഞാല്, ഹോങ്കോങ് ഭരിക്കുന്ന ഇവിടുത്തെ ഈ ഗവൺമെന്റിന് ലെജിസ്ലേറ്റീവ് കൗൺസിൽ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ലെജിസ്ലേറ്റീവ് കൗൺസിലിന്റെ ഹെഡ്, അതായത് നമ്മുടെ നാട്ടിലെ പ്രസിഡന്റ് എന്നൊക്കെ പറയുന്നത് പോലെ, ഇവിടുത്തെ ഹെഡ് എന്ന് പറയുന്നത് ചീഫ് എക്സിക്യൂട്ടീവ് എന്നാണ് ആ ഒരു പൊസിഷനെ പറയുന്നത്. അപ്പൊ ആ ചീഫ് എക്സിക്യൂട്ടീവിനെ തെരഞ്ഞെടുക്കുന്നത് കുറച്ച് സെലക്ടഡ് ആൾക്കാര് വോട്ട് ചെയ്തിട്ടാണ്. അപ്പൊ ഇവിടെ വോട്ടിംഗ് അവകാശം ഒന്ന് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടാണ് ഈ 2014-ലൊരു പ്രക്ഷോഭം നടന്നത്. ഇനി അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു 4 വർഷം കഴിഞ്ഞ് പിന്നെ 2019-ലാണ് വലിയൊരു പ്രക്ഷോഭം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ കുറിച്ചാണ് എനിക്ക് കൂടുതൽ സംസാരിക്കാനുള്ളത്. കാര്യം അതിപ്പോ 2 മാസമായിട്ട്, അതായത് ജൂണിലാണ് ഇവിടെ തുടങ്ങിയത്, ഇപ്പോഴും ശക്തമായിട്ട് തന്നെ ഈ പ്രൊട്ടസ്റ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ 2019-ൽ നടക്കുന്ന ഈ പ്രൊട്ടസ്റ്റിന്റെ റീസൺ അല്ലെങ്കിൽ അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാല്, 2018-ല് ഹോങ്കോങ്ങില് ഒരു കപ്പിള് തായ്വാനിലേക്ക് ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ തായ്വാനിൽ പോയി ഒരു 8-9 ദിവസം കഴിഞ്ഞിട്ട് ആ കൂടെ പോയ ആള് മാത്രമേ തിരിച്ചു വന്നുള്ളൂ, ആ ലേഡി തിരിച്ചു വന്നില്ല. അപ്പം എന്താ പറ്റിയെന്ന് വെച്ചുകഴിഞ്ഞാല്, ആ പ്രഗ്നന്റ് ആയിരുന്ന ലേഡീനെ അവിടെ വെച്ച് അയാൾ മർഡർ ചെയ്തിട്ടാണ് തിരിച്ച് ഹോങ്കോങ്ങിലേക്ക് വരുന്നത്. പക്ഷെ വന്നു കഴിഞ്ഞിട്ട് അയാൾ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പോയി സറണ്ടർ ചെയ്തു. കാര്യം അയാൾ കീഴടങ്ങി എന്നിട്ട് പറഞ്ഞു അയാൾ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടാണ് വന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ എന്നാലും അയാളെ ഹോങ്കോങ് പോലീസിനെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അയാൾക്കെതിരെയായിട്ട് എന്തെങ്കിലും നിയമ നടപടി എടുക്കാനോ സാധിച്ചില്ല. കാര്യം എന്താന്ന് വെച്ചുകഴിഞ്ഞാല്, അയാൾ കുറ്റകൃത്യം ഒന്നും ഹോങ്കോങ്ങിൽ വെച്ച് ചെയ്തിട്ടില്ല, അയാൾ തായ്വാനിൽ വെച്ചിട്ടാണ് ആ മർഡർ ചെയ്തത്. അപ്പൊ ഹോങ്കോങ് പോലീസിന് അയാൾക്കെതിരായിട്ട് ഒരു കേസ് ഫയൽ ചെയ്യാനുള്ള അധികാരമൊന്നും ഇല്ല ഇവിടുത്തെ നിയമം വെച്ചിട്ട്. അപ്പം ഇങ്ങനെ ഹോങ്കോങ്ങിൽ നിന്ന് ഈ കുറ്റവാളിനെ തായ്വാനിലോട്ട് കൈമാറാൻ വേണ്ടിയിട്ടാണ് കൈമാറണമെങ്കിൽ ഒരു എക്സ്ട്രഡിഷൻ ബില്ല് പാസ്സാവണം.
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ബില്ല് പാസ്സാവാത്തത് കൊണ്ട് അയാളെ നമുക്ക് തായ്വാനിലോട്ടോ അല്ലെങ്കിൽ വേറെ രാജ്യത്തോട്ടോ കൈമാറാൻ പറ്റത്തില്ല. അപ്പൊ അന്ന് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഇവിടെ ഉണ്ടായത് കൊണ്ടാണ് ഹോങ്കോങ്ങിന്റെ ലെജിസ്ലേറ്റീവ് കൌൺസിൽ ഒരു എക്സ്ട്രഡീഷൻ ബില്ല് പാസ്സാക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പൊ ഇപ്പോ നടക്കുന്ന പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബില്ല് പാസ്സാവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ ആൾക്കാർ ഇപ്പൊ പ്രൊട്ടസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വേറൊരു കാരണം എന്താന്ന് വെച്ചുകഴിഞ്ഞാല്, അങ്ങനെ ഒരു ബില്ല് പാസ്സാവുകയാണെങ്കിൽ ചൈനയ്ക്ക് ഹോങ്കോങ്ങിന് മുകളിൽ കൂടുതൽ പവർ കൊണ്ടുവരാൻ പറ്റും. അപ്പം അതായത് വേണമെങ്കിൽ ആവശ്യം വന്നാൽ ഹോങ്കോങ് സിറ്റിസനെ വിചാരണ ചെയ്യാനായിട്ട് ചൈനയെ കൊണ്ടുപോകാൻ പറ്റും എന്നും കൂടെ ആ നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഒരു ക്ലോസ് ആൻഡ് കണ്ടീഷൻസ് കൂടെ ആപ്ലിക്കബിൾ ആകും. അതുകൊണ്ടാണ് ഇവിടുത്തെ ആൾക്കാരിപ്പോ ഇതിന് എഗെയിനിസ്റ്റ് ആയിട്ട്, അതായത് ബില്ല് പാസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പൊ ജൂണിൽ തുടങ്ങിയതാണ്. പക്ഷെ ഇപ്പോഴും ഇത് ശക്തമായിട്ട് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് തുടക്കത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് റോട്ടിലിറങ്ങി എല്ലാവരും കൂടെ കൂടി ഈ പ്രൊട്ടസ്റ്റ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ എന്നിട്ടും ഇവിടുത്തെ ഗവൺമെന്റ് എന്താ ചെയ്യുന്നത് വെച്ചാല് അവര് എക്സ്ട്രഡീഷൻ ബില്ല് ഇത്രയും ആൾക്കാർ പ്രൊട്ടസ്റ്റ് ചെയ്തിട്ടും ആ ബില്ല് പാസ്സാക്കാൻ വേണ്ടി നോക്കി. പക്ഷെ അന്ന് ആ ബില്ല് പാസ്സാക്കാൻ വേണ്ടി നോക്കിയ ദിവസം ഇവിടുത്തെ ഗവൺമെന്റ് ഓഫീസിന് ചുറ്റും ഒരുപാട് ആൾക്കാരെല്ലാം കൂടെ കൂടിച്ചേർന്ന് ശക്തമായ ഒരു പ്രൊട്ടസ്റ്റ് ആയിരുന്നു അന്ന് നടത്തിയത്. പക്ഷെ അന്ന് പോലീസുകാർ ഇടപെട്ടു, ചെറിയൊരു വയലൻസ് ഒക്കെ ഉണ്ടായി. കാര്യം അവർ ടിയർ ഗ്യാസ്, റബ്ബർ ബുള്ളറ്റ് ഒക്കെ ഉപയോഗിച്ചു ഈ ആൾക്കാരുമായിട്ട് എന്താ പറയുക ചെറിയ രീതിയിൽ ഒരു പ്രക്ഷോഭം തന്നെ അന്ന് സംഭവിച്ചു. അപ്പൊ അത് ഈ പ്രൊട്ടസ്റ്റേഴ്സിനെ കൂടുതലായിട്ട് ഇറിറ്റേറ്റ് ചെയ്യാണ് ചെയ്തത്. പക്ഷേ ഗവൺമെന്റ് അന്ന് തീരുമാനം എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു ബില്ല് തൽക്കാലത്തേക്ക് പാസ്സാക്കുന്നില്ല, അവരത് ഹോൾഡ് ചെയ്ത് വെച്ചു. പക്ഷെ എന്നാലും പ്രൊട്ടസ്റ്റേഴ്സ് അതിൽ നിന്ന് പിന്മാറിയില്ല. അവരിപ്പോഴും ഫൈറ്റ് ചെയ്യുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ബില്ല് കംപ്ലീറ്റ് ആയിട്ട് വിഡ്രോ ചെയ്യണം, അതാണ് അവരുടെ ഒരു ആവശ്യം. രണ്ടാമത്തെ ആവശ്യം എന്ന് വെച്ചാല് ഈ പോലീസുകാർ അവരോട് ചെയ്ത അനീതി അക്രമം അതിനെതിരെ ഒരു അന്വേഷണം കൊണ്ടുവരണം എന്നാണ് അവരുടെ ഒരു ആവശ്യം. അപ്പൊ ഈ രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അന്ന് തൊട്ട് ഇന്ന് വരേക്കും ഇപ്പോഴും ഇവര് പ്രൊട്ടസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പോ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരുടെ ഒരു രീതി എങ്ങനെ വെച്ചാല് എല്ലാ വീക്കെൻഡും ഇവിടെ പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ പ്രൊട്ടസ്റ്റേഴ്സ് എന്താ ചെയ്യുന്ന വെച്ചുകഴിഞ്ഞാല് നേരത്തെ തന്നെ സ്കെഡ്യൂൾ ചെയ്തിട്ടുണ്ട് ഓരോ വീക്കെൻഡും എവിടെയാണ് പ്രൊട്ടസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അവരവിടെ ഒത്തുകൂടും. പിന്നെ ഇവർക്ക് ഒരു ഡ്രസ് കോഡ് ഒക്കെ ഉണ്ട്. എന്താ വെച്ചാല് കറുത്ത കളറിലെ വസ്ത്രമാണ് ഇവർ ധരിക്കുന്നത്, പിന്നെ ഒരു മാസ്ക് ഉണ്ട്, പിന്നെ ഗ്ലാസ് വെക്കും, പിന്നെ ഒരു ക്യാപ്പും വെക്കുന്നുണ്ട്. കാര്യം പോലീസ് വരുവാണെങ്കിൽ അവരുടെ നേരെ ടിയർ ഗ്യാസും അതുപോലെ റബ്ബർ ബുള്ളറ്റും ഒക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഇവർ ഇങ്ങനത്തെ ഒരു ഡ്രസ്സിങ്ങില് വരുന്നത്. അപ്പൊ ഒരു ഇൻസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവര് പ്രൊട്ടസ്റ്റ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമായിരുന്നു. അപ്പൊ യുങ്ലോങ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ച് കുറച്ച് വെള്ള കളറിലെ ടീഷർട്ട് ഇട്ട ആൾക്കാർ വന്നിട്ട് ഈ പ്രൊട്ടസ്റ്റേഴ്സിനെ ഇരുമ്പൊടി കൊണ്ടും മുള കൊണ്ടും ഒക്കെ ഭയങ്കരമായിട്ട് മർദ്ദിച്ചിരുന്നു. അപ്പം അവരെന്താ ചെയ്യുന്ന വെച്ചുകഴിഞ്ഞാല് പ്രൊട്ടസ്റ്റേഴ്സിന് മാത്രമല്ല അന്ന് അവിടെ ഉണ്ടായിരുന്ന പബ്ലിക്കിനെയും ആ ട്രെയിനിൽ യാത്ര ചെയ്ത ആൾക്കാരെയും, അത് ലേഡി ആണോ എന്നൊന്നും നോക്കാതെ എല്ലാവരെയും മർദ്ദിച്ചു. ഒരു 45 ആൾക്കാര് സീരിയസ്ലി ഇഞ്ചേർഡ് ആയിട്ട് ഹോസ്പിറ്റലാവുകയുണ്ടായി. അപ്പൊ അത് ആ ഇൻസിഡന്റ് നടക്കുമ്പോഴും എന്താ പറ്റുകഴിഞ്ഞാല് പോലീസുകാരപ്പൊ വന്നില്ല. ഈ ഒരു തല്ലൊക്കെ കഴിഞ്ഞ് എല്ലാ ആ വെള്ള വസ്ത്രമിട്ട ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് പോലീസ് അവിടെ എത്തിയത്. പക്ഷെ ആ വന്ന് തല്ലുണ്ടാക്കിയത് ആരാണെന്നോ എന്തിനാണെന്നോ ഒന്നും ഇപ്പോഴും നമുക്കൊന്നും അറിയില്ല. പക്ഷെ പ്രൊട്ടസ്റ്റേഴ്സിന്റെ വാദം എന്താണെന്ന് വെച്ചുകഴിഞ്ഞാല് അത് പോലീസും കൂടെ അറിഞ്ഞുകൊണ്ടായിരുന്നു അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായതെന്നാണ്. അപ്പം അത് ആ ഒരു കാര്യം കൂടെ ആയപ്പോഴത്തേക്ക് ഇവരുടെ പ്രതിഷേധം എന്ന് പറയുന്നത് കുറച്ചുകൂടെ ശക്തമായി. കാര്യം എന്ന് വെച്ചുകഴിഞ്ഞാല് അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടും പോലീസുകാർ അവിടെ എത്തിയില്ല എന്നുള്ളത് ഇവരെ കൂടുതൽ വയലന്റ് ആക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവര് ഒരു സ്ട്രൈക്ക് ഇവിടെ അനൗൺസ് ചെയ്തിരുന്നു. അതായത് ഓഗസ്റ്റ് 5 ഹോങ്കോങ്ങില് ഇവരുടെ ഒരു സ്ട്രൈക്ക് അനൗൺസ് ചെയ്യാന്ന് വെച്ചുകഴിഞ്ഞാല് എല്ലാം ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോങ്കോങ്ങിൽ അന്നൊന്നും തന്നെ വർക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് അവർ സ്ട്രൈക്ക് അനൗൺസ് ചെയ്തത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് MTR ട്രെയിൻ ഉണ്ടായിരുന്നില്ല, ബസ് ഉണ്ടായിരുന്നില്ല, പിന്നെ ട്രാം, അങ്ങനെ മൊത്തത്തില് നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഒന്നും കിട്ടുന്നില്ല. ഇപ്പൊ ഞങ്ങൾക്കും കുറെ പ്രശ്നം ഉണ്ടായിരുന്നു, ഓഫീസിലെ സമയത്ത് എത്താൻ പറ്റിയില്ല, എല്ലാവരും ലേറ്റ് ആയിട്ടായിരുന്നു. അങ്ങനെ തിരിച്ചു വരാനും നമുക്ക് വഴിയില്ല, ടാക്സിക്കാർക്ക് ഔട്ട് ഓഫ് സർവീസ് എന്ന് വെച്ചിട്ട് ബോർഡ് വെച്ചിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടു. കാര്യം അന്ന് പോവാനും വരാനും ഒക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ശരിക്കും ഹോങ്കോങ്ങിന് ഒരു ദിവസം ഫുള്ളായിട്ട് അവർ ഹോൾഡ് ചെയ്യുന്ന രീതിയിൽ ഒരു സ്ട്രൈക്കാണ് ഓഗസ്റ്റ് 5 ഇവിടെ ഉണ്ടായത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവർ വീക്കെൻഡ്സ് ഒക്കെ ഇതുപോലെ തന്നെ പ്രൊട്ടസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ ഈ അടുത്ത് കഴിഞ്ഞ 2-3 വീക്കെൻഡ് മുമ്പ് എന്താ പറ്റുക വെച്ചുകഴിഞ്ഞാല് TST വെച്ചിട്ടൊരു പ്രൊട്ടസ്റ്റ് നടക്കുമ്പോഴത്തേക്ക് ഒരു ലേഡിയുടെ കണ്ണിലേക്ക് റബ്ബർ ബുള്ളറ്റ്, പോലീസുകാരുടെ കയ്യിൽ നിന്ന് റബ്ബർ ബുള്ളറ്റ് വന്ന് കൊള്ളുകയും അത് നല്ലൊരു സീരിയസ് ഇഞ്ചുറി ആണെന്ന് അവർക്ക് ഉണ്ടായത്.
അപ്പൊ അത് വീണ്ടും ഒരു എന്താ പറയാ ഒരു വയലൻസ് ക്രിയേറ്റ് ചെയ്തു. കാര്യം ഇവര് പ്രൊട്ടസ്റ്റേഴ്സ് എന്താ ചോദിച്ചാൽ അതിന് എഗെയിനിസ്റ്റ് ആയിട്ട് അവര് ഹോങ്കോങ് എയർപോർട്ടിൽ കയറി ഇരുന്ന് പ്രൊട്ടസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഇവര് ഹോങ്കോങ് എയർപോർട്ടിലെ അറൈവലും ഡിപ്പാർച്ചറും ഒക്കെ ഫുള്ള് ആൾക്കാർ, ഈ ബ്ലാക്ക് ഡ്രസ് ഇട്ട ആൾക്കാരെ ഫുൾ കവർ ചെയ്തു. അപ്പൊ എന്താ വെച്ചാൽ എയർപോർട്ടിൽ നിന്ന് ആർക്കും അകത്തുനിന്ന് പുറത്തോട്ടോ അല്ലെങ്കിൽ പുറത്തുനിന്ന് അകത്തോട്ടോ കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് 100-ലധികം ഫ്ലൈറ്റ്സ് ആണ് ശരിക്കും ഇവിടെ ക്യാൻസൽ ചെയ്തത്. അത് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ ഇൻസിഡന്റ് നടന്നത്. അപ്പൊ അന്നൊരു 100-ലധികം ഫ്ലൈറ്റ്സ് ക്യാൻസൽ ചെയ്തു, യാത്രക്കാർ ഒരുപാട് അത് എഫക്ട് ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹോങ്കോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും ബിസിയസ്റ്റ് ആയിട്ടുള്ള എയർപോർട്ടുകളിൽ ഒന്നാണ്. പക്ഷെ അപ്പൊ അന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി, ഇത്രയും ഫ്ലൈറ്റ്സ് ക്യാൻസൽ ആയപ്പോഴത്തേക്ക് അത് ഈ എൻറ്റയർ കൺട്രീനെ തന്നെ എന്താ പറയാ കുലുക്കിയ ഒരു ഇവന്റ് ആണെന്നാണ് നമുക്ക് പറയാം. പക്ഷെ അത് ഇവര് കഴിഞ്ഞ തിങ്കളാഴ്ച ഉണ്ടായിരുന്നു, അതിനുവേണ്ടി ചൊവ്വാഴ്ചയും ഇതേപോലെ തന്നെ അവരത് കണ്ടിന്യൂ ചെയ്തപ്പോഴത്തേക്ക് ഇവിടുത്തെ കോർട്ട് ഇടപെട്ടു, എന്നിട്ട് ഒരു നിയമം കൊണ്ടുവന്നു. അതായത് എയർപോർട്ടിൽ ഇനി പ്രൊട്ടസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പകരം അവർക്ക് എയർപോർട്ടിൽ ഒരു ചെറിയ പോർഷൻ കൊടുത്തിട്ട് പറഞ്ഞു അവിടെ ഇരുന്ന് മാത്രം ചെയ്യാം, അല്ലാതെ ഇനി ചെയ്യാൻ പറ്റത്തില്ല. ശരിക്കും പറഞ്ഞാൽ അന്ന് ഉണ്ടായ ഇൻസിഡന്റിന് ഇവര് ശരിക്കും മാപ്പ് പറയൊക്കെ ഉണ്ടായ പ്രൊട്ടസ്റ്റേഴ്സ് പിന്നീട് ഒരു പ്രസ് മീറ്റിംഗ് ഒക്കെ വിളിച്ചു കൂട്ടി. അന്ന് എയർപോർട്ടിൽ നടന്ന കാര്യത്തിന് അവര് മാപ്പ് പറയുണ്ടായി. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഈ പ്രൊട്ടസ്റ്റ് ഇങ്ങനെ തന്നെ നടക്കുകയാണ്. ഇന്നും ഉണ്ടായിരുന്നു, എല്ലാ ശനിയും ഞായറും ഓരോ ലൊക്കേഷനിലും ഇപ്പോഴും നടക്കുകയാണ്. അപ്പൊ നമുക്ക് അറിയത്തില്ല ഇത് എത്ര നാൾ ഇങ്ങനെ നടക്കുമെന്നോ അല്ലെങ്കിൽ ഇവർ ഇത് ചെയ്യുന്നത് കൊണ്ട് റിസൾട്ട് എന്താവുമെന്നോ ഒന്നും അറിയില്ല. പക്ഷെ സ്റ്റിൽ ഇവിടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് എല്ലാ വീക്കെൻഡും ഈ ആൾക്കാർ തെരുവിലിറങ്ങി അവരുടെ നിയമത്തിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്ന എന്തിനാന്ന് വെച്ചുകഴിഞ്ഞാല് ഇത് ഒരു ഇൻഫർമേഷൻ ഷെയറിംഗ് വീഡിയോ ആയിട്ട് മാത്രം കണ്ടാൽ മതി, ഒരു ജനറൽ ഇൻഫർമേഷൻ. കാര്യം എന്ന് വെച്ചുകഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിലും പലരും ഇതിനെ കുറിച്ച് വായിച്ചിട്ടുണ്ട്, നമ്മുടെ ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എല്ലാവർക്കും എന്താണെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ഇല്ല. അപ്പൊ അത് ഞാൻ ഇവിടെ എന്താ നടക്കുന്നതെന്ന് ഒരു ബ്രീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇത് ആരെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആർക്ക് എതിരെ സംസാരിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ ഷെയറിംഗ് വീഡിയോ ആയിട്ട് മാത്രം കൺസിഡർ ചെയ്യുക. പിന്നെ ഇപ്പൊ ഹോങ്കോങ്ങിലേക്ക് ട്രാവൽ ചെയ്യാനായിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ മടിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ഫേക്ക് ന്യൂസുകൾ സ്പ്രെഡ് ചെയ്യുന്നൊരു സമയമാണ്. ഇവിടെ ഇപ്പം എങ്ങോട്ട് വരാൻ പറ്റില്ല, എയർപോർട്ട് ക്ലോസ്ഡ് ആയി അങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പൊ ഇങ്ങോട്ട് യാത്ര ചെയ്യാൻ നോക്കുന്നവര് ജസ്റ്റ് അന്നത്തെ ഒരു ന്യൂസ് നോക്കിയിട്ട് പ്ലാൻ ചെയ്യാം, അതാണ് എനിക്ക് പറയാനുള്ള കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാല് അന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇപ്പൊ ഇവിടുത്തെ സിറ്റുവേഷൻ എന്താന്ന്. അത് അപ്പൊ തന്നെ ഇവർ അപ്ഡേറ്റഡ് ആവുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. മീൻസ് ഈ പ്രൊട്ടസ്റ്റിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് ബ്രീഫ് ചെയ്യണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ വന്നതെല്ലാം സംസാരിച്ചത്. ഇത്രയേ ഉള്ളൂ. ബൈ.